കേരളത്തിലെ പ്രശസ്തമായ ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഒന്നാണ് കോട്ടയം ജില്ലയിലെ സെൻറ് ജോർജ് ഓർത്തഡോക്സ് പള്ളി. പുതുപ്പള്ളി ചങ്ങനാശ്ശേരി പാതയിൽ പുതുപ്പള്ളി കവലയിൽ നിന്നും 1 കിലോമീറ്റർ അകലെ കോടൂരാറിൻ്റെ സമീപമാണ് സെൻറ് ജോർജ് ഓർത്തഡോക്സ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഈ പള്ളിക്ക് ഏകദേശം 4.5 നൂറ്റാണ്ട് പഴക്കമുണ്ട്. 1557 പരിശുദ്ധ മാതാവിൻ്റെ നാമത്തിൽ ഈ പള്ളി സ്ഥാപിക്കപ്പെടുന്നത്. 1640 പരിശുദ്ധ ബഹനം സഹദായുടെ നാമത്തിൽ ഈ പള്ളി പൊളിച്ചു പണിയുകയുണ്ടായി. 1750 പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമത്തിൽ വീണ്ടും കൂദാശ ചെയ്തു. ഇതാണ് പുതുപ്പള്ളിയുടെ സ്ഥലകാല ചരിത്രം. ഇന്ന് കേരളത്തിൽ നടക്കുന്ന രാഷ്ട്രീയ ചർച്ചകളിൽ ഒന്നും നമ്മൾ കേൾക്കാത്ത ഐതിഹാസികമായ കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിന്റെ മണ്ണുകൂടിയാണ് യഥാർത്ഥത്തിൽ പുതുപ്പള്ളി. കോൺഗ്രസിന്റെ നെടുംകോട്ടയായിരുന്ന ഏലമല തകർത്ത് പുതുപ്പള്ളി പിടിച്ച ധീരനായ കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരി ഇ.എം. ജോർജിനെ ഓർക്കാതെ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം പൂർണ്ണമാവുകയില്ല. ഇന്ന് നാമെല്ലാം കേൾക്കുന്ന മാധ്യമ ചരിത്ര നിർമ്മിതികൾക്കപ്പുറം അടിസ്ഥാന തൊഴിലാളി വർഗത്തിന് ഉറച്ച വേരോട്ടമുള്ള മണ്ണുകൂടിയാണ് പുതുപ്പള്ളി. 1965 1967 പുതുപ്പള്ളിയിൽ വിജയ് ചെങ്കൊടി പാറിച്ച് നിയമസഭയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ MLA ആയ വ്യക്തിയാണ് ഇ.എം. ജോർജ്. 1926 ഫെബ്രുവരിയിലാണ് അദ്ദേഹത്തിന്റെ ജനനം. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങളിൽ സജീവ പങ്കാളിയായിട്ടാണ് അദ്ദേഹം പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നു വരുന്നത്. 1940 ഒടുവിൽ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായി ചേർന്നു. ശക്തമായ കമ്മ്യൂണിസ്റ്റ് വേട്ടയും അക്രമങ്ങളും ഭരണകൂട പിന്തുണയോടെ നടന്നിരുന്ന ഒരു കാലത്ത് വലതുപക്ഷ അജണ്ടകളെ അടിസ്ഥാനവർഗ ഇടതുപക്ഷ പ്രത്യയശാസ്ത്രം കൊണ്ട് തകർത്തു മുന്നേറിയ ഒരു ജനതയുടെ പോരാട്ട വിജയമായിരുന്നു അന്ന് പുതുപ്പള്ളിയിൽ പാറിയ ചെങ്കൊടിയുടെ രാഷ്ട്രീയം. പാവപ്പെട്ട തൊഴിലാളികളുടെ ആത്മാഭിമാനത്തിന്റെ ആ വിജയം ഇനിയും ആവർത്തിക്കുമെന്ന ബോധ്യം ഇപ്പോഴും പുതുപ്പള്ളിയിൽ ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. 1965 1835 വോട്ടിനാണ് ഇ.എം. ജോർജ് തെരഞ്ഞെടുക്കപ്പെട്ടത്. 1967 ഇ.എം. ജോർജ് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. മണ്ഡലം തിരിച്ചുപിടിക്കാൻ കോൺഗ്രസ് മുൻ MLA PC ചെറിയാനെ രംഗത്തിറക്കിയെങ്കിലും ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ടായിരുന്നു ഇ.എം. ജോർജിന്റെ വിജയം. ജോർജ് ഭൂരിപക്ഷം 1558 വോട്ടാക്കി വർദ്ധിപ്പിച്ചു. അത്തരം യാഥാർത്ഥ്യ ബോധത്തിന്റെ പ്രതീകമാണ് സഖാവ് ഇ.എം. ജോർജിന്റെ രാഷ്ട്രീയ ജീവിതം. ജീവിതകാലം മുഴുവൻ അടിയുറച്ച കമ്മ്യൂണിസ്റ്റായി ജീവിച്ച അദ്ദേഹം 1964 ജയിലിൽ അടക്കപ്പെട്ട കാലത്താണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അടിയന്തരാവസ്ഥ കാലത്തും അദ്ദേഹത്തെ പൂർണ്ണമായും ജയിലിലടക്കുകയാണ് ഭരണകൂടം ചെയ്തത്. ഇ.എം. ജോർജിന്റെ പോരാട്ട ചരിത്രം ഉറങ്ങുന്ന പുതുപ്പള്ളിയുടെ മണ്ണ് കമ്മ്യൂണിസ്റ്റ് മുന്നേറ്റ ചരിത്രത്തിന്റെ ഭാഗമാവുക തന്നെ ചെയ്യും.